ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും മൈ ഹെവൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരാഴ്ചയായില്ലേ നമ്മൾ കണ്ടിട്ട്, ഒരാഴ്ചയായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്. ഒരാഴ്ചയായിട്ട് പനിയായിരുന്നു. പനിയൊക്കെ ഇപ്പം നന്നായിട്ട് മാറി, പക്ഷേ ചുമ മാറുന്നില്ലായിരുന്നു. ഇപ്പം എല്ലാവർക്കും ഇങ്ങനെ ഇപ്പോഴത്തെ പനി വന്നു കഴിഞ്ഞാൽ പിന്നെ ചുമ മാറുന്നില്ലെന്ന് തോന്നുന്നു. ചുമയും വല്ലാത്ത കഫവും ഉണ്ടായിരുന്നേ. അപ്പോൾ ഭയങ്കര ചുമ, ഇത്രയും കാലത്തിനിടയ്ക്ക് ഇതുപോലത്തെ ഒരു ചുമ വന്നിട്ടില്ല. ചുമച്ച് വയറിനൊക്കെ ഭയങ്കര വേദനയായിരുന്നു. അങ്ങനെ കുത്തിയിരുന്ന് യൂട്യൂബൊക്കെ തപ്പി ഞാൻ ഒരു മരുന്ന് കണ്ടുപിടിച്ചു. അതായത് ഇത് കഴിച്ചിട്ട് നല്ല കുറവുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചുമയും കഫക്കെട്ടൊക്കെ ഉള്ളവർ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കിയാൽ മതി, നല്ല കുറവ് കിട്ടും കേട്ടോ. അപ്പോൾ അതിന് നമുക്ക് വേണ്ടത് ചെറിയുള്ളിയാണ്. ചെറിയുള്ളി ഒരു 5-6 ചെറിയുള്ളി എടുക്കുക. വലിയ ചെറിയ ഉള്ളിയാണെങ്കിൽ ഒരു 5-6 മതിയാവുമേ. എന്നിട്ട് നന്നായി അരച്ച് നീരെടുക്കണം. ചെറിയുള്ളി അരച്ച് എടുത്ത നീരാണ്. തീരെ ഉണങ്ങിയ ചെറിയുള്ളിയൊക്കെ ആണെങ്കിൽ നമുക്കൊരു സ്പൂൺ വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി അരച്ച് അതിൻ്റെ നീരെടുക്കണം. എന്നിട്ട് അതിലേക്ക് നമുക്ക് വേണ്ടത് തേനാണ് കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് തേനും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് തേൻ ഒഴിച്ച് കൊടുക്കാം. എനിക്ക് തേൻ തീരെ ഇഷ്ടമില്ലാത്ത സാധനമായിരുന്നേ, പക്ഷേ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഈ തേനൊക്കെ ഒഴിച്ച് കഴിച്ചു. പക്ഷേ എന്നിട്ട് നല്ല കുറവുണ്ട് കേട്ടോ. ചുമയും കഫക്കെട്ടൊക്കെ അത്യാവശ്യം മാറി, നല്ലപോലെ കുറഞ്ഞു. ഇനി ഇതും കൂടെ ഒരു 2 നേരവും കൂടെ കഴിക്കുമ്പം നല്ലപോലെ മാറും. അപ്പം ഇങ്ങനെ ചെറിയുള്ളി ഇടിച്ച് പിഴിഞ്ഞെടുത്ത നീരും ഈ തേനും കൂടെ ചേർത്ത് കഴിച്ചാൽ മതി കേട്ടോ. ഒരു 5-6 നേരമൊക്കെ കഴിക്കുമ്പോൾ തന്നെ നമുക്ക് ചുമയും കഫക്കെട്ടൊക്കെ നന്നായി മാറി കിട്ടും. അപ്പം നിങ്ങൾ ഈ ചുമയും കഫക്കെട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല കുറവ് കിട്ടും കേട്ടോ. ഇങ്ങനെ ഒരു 5 മില്ലിയൊക്കെ വീതം ഒരു 4-5 പ്രാവശ്യമായിട്ട് കഴിച്ചാൽ മതി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.